ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി സജഷൻ ഏജിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് രണ്ട് വ്യത്യസ്തമായ സിനിമകളെ പറ്റിയാണ്. ഒന്ന് T34 എന്ന റഷ്യൻ സിനിമയും മറ്റൊന്ന് വാട്ട് ഹാപ്പൻ ടു മൺഡേ എന്ന ഒരു ഹോളിവുഡ് ചിത്രത്തെ പറ്റിയുമാണ്. T34 എന്ന സിനിമ പറയുന്നത് 1941 നാസി കാലഘട്ടമാണെങ്കിൽ 2073 ഓവർ പോപ്പുലേഷൻ കാരണം ഉണ്ടാവാൻ പോകുന്ന സാധ്യതകളെ പറ്റിയാണ് വാട്ട് ഹാപ്പൻ ടു മൺഡേ പറയുന്നത്. വാട്ട് ഹാപ്പൻ ടു മൺഡേ എന്ന് പറയുന്നത് തികച്ചും ഒരു സയൻസ് ഫിക്ഷൻ ആക്ഷൻ മൂവിയാണ്. എന്നാൽ T34 എന്ന് പറയുന്നത് ഒരു വാർ ആക്ഷൻ മൂവി. ഇനി നമുക്ക് രണ്ട് മൂവിയും വിശദമായി നോക്കാം. T34 എന്ന ആദ്യം മുതൽ അവസാനം വരെ ത്രില്ലടിച്ച് കാണാവുന്ന ഒരു കിടിലൻ റഷ്യൻ വാർ ആക്ഷൻ ത്രില്ലറാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ജർമ്മൻ സൈനികരുടെ തടവറയിൽ നിന്നും ഒരു ടാങ്കർ ഉപയോഗിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന 5 റഷ്യൻ പട്ടാളക്കാരുടെ കഥ പറയുന്ന സിനിമയാണിത്. നാസി കാലഘട്ടം, രണ്ടാം ലോക മഹായുദ്ധ സമയം, ജർമ്മൻ സൈനികരുടെ തടവറയിലാകുന്ന ഒരു റഷ്യൻ യുദ്ധ ടാങ്കറുടെ കമാൻഡറിനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ജർമ്മൻ സൈനികർ ഉപയോഗിക്കാൻ ശ്രമിക്കുകയും എന്നാൽ ഈ സാഹചര്യം മുതലെടുക്കാൻ ശ്രമിക്കുന്ന കമാൻഡർ തന്റെ സഹപ്രവർത്തകരുമായി അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതാണ് സിനിമാ രംഗം. സ്ലോ മോഷൻ രംഗങ്ങൾ കൊണ്ടും VFX കൊണ്ടും എല്ലാം കൊണ്ടും മുന്നിട്ട് നിൽക്കുന്ന ഒരു റഷ്യൻ വാർ ആക്ഷൻ ചിത്രമാണ് T34. 2018 ചിത്രം പുറത്തിറങ്ങുന്നത്. 2 മണിക്കൂർ 14 മിനിറ്റ് ആണ് സിനിമയുടെ ദൈർഘ്യം. ഒരു ത്രില്ലർ വാർ കാറ്റഗറിയിലാണ് സിനിമ പെടുന്നത്. വർഷം 2043. ദിനം പ്രതി ജനസംഖ്യ കൂടിക്കൂടി വരുന്നു. ഇങ്ങനെ പോയാൽ ലോകം പട്ടിണിയാകും തീർച്ച. ഇത് തടുക്കുവാൻ ഗവൺമെന്റ് വൺ ചൈൽഡ് പോളിസി കൊണ്ടുവരുന്നു. ഈ സാഹചര്യത്തിൽ അങ്ങനെ ഇരിക്കെ ഒരു സ്ത്രീ 7 ഐഡന്റിറ്റികൾ ട്വിൻസിന് ജന്മം കൊടുത്താലോ? ഓരോ നിമിഷവും ത്രില്ലടിപ്പിക്കുന്ന ഒരു ഹോളിവുഡ് സയൻസ് ഫിക്ഷൻ ത്രില്ലറാണ് വാട്ട് ഹാപ്പൻ ടു മൺഡേ. 2017 സിനിമ റിലീസ് ആവുന്നത്. രണ്ട് സിനിമകളും നമ്മുടെ തിരകലാൻ ലിങ്കിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ഗുഡ് ബൈ.